അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ അക്കൗണ്ട് വാച്ചാസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മ ഇപ്പോൾ അളിയൻ്റെ വീട്ടിലാണ് ഉള്ളത്, നമ്മുടെ സേവിളിയൻ്റെ വീട്ടിലാണ്. ഇന്നിപ്പോൾ ചെയ്യാൻ വേണ്ടി വേറെ ഒന്നുമല്ല, കുറച്ച് ഫുഡിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശപ്പിന് വേണ്ടിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. അതൊക്കെ എന്തായാലും ഞാൻ പുറകെ വഴിയെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇപ്പം എന്തായാലും വിട്ടേക്കാം. പാവണ്ടവും കൂട്ടം എന്താ അതിൻ്റെ കൊത്തു മേടിക്കാൻ പോകുന്നുണ്ട്. നമ്മൾ വഞ്ചിയിലാണോ പോണേ? ഓ നോ, ഓ നോ, ഓ നോ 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 നോ. നമ്മുടെ കൂടെ ഇരുന്നിട്ട് ഓൺകുട്ടനൊക്കെ ഉണ്ട്. ക്യാമറമാനൊന്നുമില്ല, ക്യാമറമാനൊക്കെ പെട്ടിരിക്കണാണ് സീനാണ്. അപ്പൊ ക്യാമറ എടുക്കണ എന്നിട്ട് എല്ലാം നമ്മുടെ ഒപ്പം. അതെ അതെ, പിന്നെ ഓൺകുട്ടനും ഉണ്ട്. തരാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എല്ലായിടത്തു നിന്നും മീനൊക്കെ ഓൾറെഡി എല്ലായിടത്തു നിന്നും പിടിച്ചു കഴിഞ്ഞു. ഏപ്രിൽ 14-ാം തീയതി വരെ ഉണ്ടാവുള്ളൂ. എല്ലാവരും പിടിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്തായാലും നമ്മുടെ അത്യാവശ്യം ആയതുകൊണ്ട് വന്ന് നോക്കാമെന്ന് ഓർത്ത് വന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിപ്പോൾ ഈ വല വീശിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കായലിൽ മുങ്ങിയിട്ടാണെങ്കിൽ നമ്മൾ എന്തായാലും മീനെ പിടിച്ചിട്ട് പോകുള്ളൂ. എന്നാ നിങ്ങളുടെ കുട്ട അത് അടിച്ചു പോട്ട് അടിച്ചു പോട്ട് ക്യാമറമാൻ്റെ ബാക്കിൽ നിന്ന് മാറിയുണ്ട്. എന്തായാലും നമ്മുടെ ഗസ്റ്റിന് എന്തായാലും ഭാഗ്യമുണ്ട് കേട്ടോ. വെറുതെ ഒറ്റതല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തുനിന്ന് മീനൊക്കെ എല്ലാം പിടിച്ച് കഴിഞ്ഞതാണ്.
അതിന് മൂത്രമൊക്കെ ഈ പോയിട്ട് നിനക്ക് ചൂണ്ടിടാൻ പോയിട്ടൊന്നും ഒന്നും കിട്ടില്ലേ? ഒരെണ്ണത്തിന് കിട്ടി. ഇത് കൊറേ കൊത്തി നമ്മുടെ തീറ്റ പകുതി തീർത്ത നിങ്ങള്. പക്ഷെ ഞങ്ങൾക്ക് ഇത് വലിക്കുന്നത് അറിയാൻ പറ്റുന്നില്ല. ഒരു കണക്കിനാണ് അത് വലിച്ചൊരെണ്ണത്തിനെങ്കിലും പോരെ കരയൊക്കെ കയറ്റിയത്. പക്ഷെ അതും എന്താണ് ചെറുതായിട്ടേ കൊളുത്തിയിട്ടുണ്ടായിരുന്നുള്ളു. എന്തോ ഭാഗ്യം. ഒന്നുമില്ല. ഇപ്പൊ വെള്ളം കയറ്റി ഇറക്കലൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ചൂട്. ഒരു രക്ഷയില്ല. അതുകൊണ്ടാണ് നൈസായിട്ടൊന്ന് മുങ്ങിയത്. ആഴത്തിലേക്ക് പോകും തോറും തണുപ്പ് കൂടിക്കൂടി വരും. നൈസാണ്. ഒന്നുമില്ല, ആകെ ശോകം വീശിട്ട്. ചേട്ടൻ വീശിട്ട് നിങ്ങളെ ആശ്രമിച്ചിട്ടൊന്നും കിട്ടിയില്ല. പോയി വീശാൻ പോലെ അന്നോട് വീശിട്ടൊന്നും കിട്ടിയില്ല. കിട്ടിയാലോ. ഞങ്ങളപ്പോ അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ. ഇവിടെ അവിടെ ചേട്ടന് മീൻ കിട്ടുമ്പോ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് വലയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനുണ്ടോ അങ്ങോട്ടും കൂടി അങ്ങോട്ട് പോകണം. യെസ്, ഞങ്ങൾ വരുവാണ്. ഓടി വരണം. ഡോങ്കുട്ടിനെ വിശക്കാൻ തുടങ്ങി. എന്തോരം കരിമീനും പിലോപ്പിയും കാരച്ചിമീനും എല്ലാം ഓടി കിടന്നിച്ച സ്ഥലം നോക്കി. ഇപ്പൊ ഒന്നുമില്ല, ഉണങ്ങി വരണ്ട്. വല അപ്പുറത്ത് കിടക്കണ വല പോയെടുത്തിട്ട് വരട്ടെട്ടോ. ഇനിയിപ്പോ വല വീശിയിട്ടൊന്നും വലിയ കാര്യമില്ലെന്ന് തോന്നുന്നു. അതിന്റെ പുറകിൽ ആളുണ്ട്. പത്തായക്കുഴിയിലൊന്നും വല വീശാൻ നൈസായിട്ടില്ല, ഇച്ചിരി കാര്യമായിട്ട് വരെ വല ഉടക്കി മുങ്ങിയെടുക്കാനുള്ള പരിപാടിയാണ്. പറയണ്ട, പെട്ടെന്ന് പറഞ്ഞ വലിച്ചേടാ. അടുത്ത
ഇട്ടോലെ എടുക്കാൻ വേണ്ടി ഞാൻ വെള്ളത്തിന്റെ അടിയിൽ കിടന്ന് ചക്കര ശ്വാസം പഠിക്കുമ്പോഴാണ് കൊച്ചിന്റെ ഒരു പൂതി വലയിടാൻ പഠിക്കണത്. വല വന്നണ്ടാ. അങ്ങനെ ഞങ്ങൾ വിജയിച്ചു. കീറിട്ടുണ്ടാവോ? സ്ട്രോങ് വലയെന്നാട്ടാ പറയണത്. സ്ട്രോങ് 4 കൊല്ലം വഴക്കൊള്ളുന്നു. ഇന്ന് പോവാ ചെയ്യല്ലോ. നല്ല കാറ്റാട്ടോ ഇവിടെ. വലയൊക്കെ ചപ്പും ചേറും പോലെ പിടിച്ചിരിപ്പുണ്ട്. എന്ന് പറഞ്ഞെടുത്തൊന്നും വല വീശാണ്. ഒരു 1/2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വല എടുക്കാൻ പറ്റും. പറയട്ടോ അച്ഛനെ. ഇതൊരു പട്ടിക്കുട്ടൻ പോയി. ഡർക്കണം. അടിപൊളി. ചേട്ടനോട് വല കിട്ടുണ്ടല്ലോ. മറ്റേ പാട്ടിട്ട് കൊടുത്താൽ മതി. മുരുക പുലിമുരുകനല്ല, മീൻ മുരുകൻ. ഉടക്കരുത് കേട്ടോ അവിടെ ആണെങ്കിൽ. അപ്പൊ നമുക്ക് 1 2 3 4 അപ്പൊ 4 പിന്നെ ഒരു 4.5 ഈ കുഞ്ഞാപ്പീനെ കൂടി കൂട്ടി 4.5 മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ജോബി ചേട്ടൻ ഗസ്റ്റിന് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെ ഗസ്റ്റ് ആരാന്നറിയത്തില്ല. ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. അത് തന്നെ മിക്കവാറും ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അതിന് പറ്റിച്ചാണോ എന്തോ ദൈവത്തിനറിയാം. മതിയുടെ ഇതിൽ ആരും ചത്തിട്ടില്ല. നമ്മൾ ഫുള്ള് വെള്ളത്തിലിട്ട് വെച്ചേക്കണമായിരുന്നു ആശാന്മാരെ. എല്ലാം പിലോപ്പിയാണ്. 1 2 3 4 കുഞ്ഞ് പിലോപ്പി. തെങ്ങിന്റെ കുറ്റി ഉണ്ടാവും നോക്കണ്ട. നേരത്തെ ഞാൻ വല വീശാൻ വേണ്ടി കഴിഞ്ഞൊക്കെ വരില്ലേ, വല വീശിലെടുത്തേക്ക് ചേട്ടാ കൊണ്ട് വീട്ടിലേക്ക് കുളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പഴംപൊരി മേടിച്ചാവാ. പഴംപൊരി ഒന്നും കിട്ടില്ല. അപ്പൊ നമുക്ക് ഐസ്ക്രീം മതിയല്ലേ? ഐസ്ക്രീം കിട്ടും. ഐസ്ക്രീം കിട്ടില്ല. ഇതല്ലേ എന്ത് കൊറോണയല്ലേ? കൊറോണയൊന്നുമില്ല. കടയൊക്കെ അടച്ചിട്ടുണ്ട്. കട അടക്കണേ മുന്നേ വായില്ലെങ്കിൽ ഞങ്ങൾക്ക് മീൻ തരേണ്ടി വരും. ഗസ്റ്റിനോട് വായും പൊളിച്ചിരിക്കാൻ പറയേണ്ടി വരും. എന്തായാലും നമ്മുടെ ഡോഗുട്ടൻ എന്തായാലും വരുത്ത് ഹാപ്പി ആയിട്ടുണ്ട്. അച്ഛൻ വെറുതെ കട്ട മെസ്സി ഫാനാട്ടോ, ഒരു രക്ഷയില്ല. ഡോങ്കുട്ടിന് ഇനി ഒന്നും തന്നില്ല എന്ന് പറയരുത് കേട്ടാ. കേട്ടല്ല, നിന്റെ പങ്കായിട്ട് എന്തിനും ഒരെണ്ണത്തിന് വെച്ച് എന്ത് കാണിക്കാനാ? ഞാൻ കൊണ്ടുപോകും. എറിഞ്ഞോട്ടെ പൊട്ടാ അതിലിട്ട
എന്താണിത് ഉമ്മച്ചി? മുള്ളത്താ പിടിക്കുന്നത്. ആ ഇവിടെ ആദ്യം ഇറങ്ങിയപ്പോ ഇതോടെ അത് കളഞ്ഞേക്ക് വെള്ളത്തിലേക്ക് എറിഞ്ഞോ. ഇല്ല അതെടുക്കണ്ട കുഞ്ഞിക്കരിക്കൽ പിടിക്കാൻ പാടില്ല. കളഞ്ഞേക്കാല്ലേ. എന്താ ഉറങ്ങിപ്പോ? ആ അതല്ല എന്ത് വലിയ കരിമീൻ. എപ്പുറത്തോട്ട് നോക്കട്ടെ. ഇതിട്ടോട്ടെ. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ കരിമീൻ്റെ ഭംഗി ഒരു രക്ഷയില്ലടാ. നോക്കി നമ്മളെ കല്ലുമ്മക്ക മച്ചാമര നമ്മുടെ ടീം എത്തിയിട്ടുണ്ട് കേട്ടോ പുഴയിൽ. കഴിഞ്ഞ ലോക്ക്ഡൗണിന് നമ്മുടെ ഹാർബറെല്ലാം അടച്ചു കൂട്ടി ആരും കടലിൽ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ ആകെ സീനായിരുന്നു. അപ്പോഴാണ് അറിയണത് നമ്മുടെ കുമ്പളങ്ങി പാലത്തിൻ്റെ അടിയിൽ നിറച്ച് കല്ലുമ്മക്ക വന്നിട്ടുണ്ടെന്ന്. പിന്നെ നമുക്ക് സമാധാനം ഉണ്ടാവും. പിന്നെ നേരെ ചാടിയില്ലേ പാലത്തിൻ്റെ അടിയിൽ മുങ്ങിട്ട് ചാക്ക് നിറച്ചും കല്ലുമ്മക്ക എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോക്കാൻ അപ്പനമ്മയെ സഹായിച്ചു തരും കേട്ടോ. പുഴുങ്ങി ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് പാക്ക് ചെയ്ത് നമ്മുടെ ചെട്ടിയോ മാർക്കറ്റിലല്ലല്ലോ, നമ്മുടെ അച്ഛന്മാരുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തത് നമുക്ക് കിട്ടും ഒരു പാക്കറ്റ് 100 രൂപ വെച്ചിട്ട്. സംഭവം പൊളിയല്ലേ മച്ചാരെ. ഇത് ബോട്ടിലാട്ടൊന്നും അല്ല കേട്ടാ. കഴിഞ്ഞ ലോക്ക്ഡൗണിൽ എനിക്ക് കുമ്പളങ്ങി പാലത്തിൻ്റെ അടിയിൽ നിന്ന് മുങ്ങിയപ്പോൾ കിട്ടിയതാണ്. പോയതിൻ്റെ അടിയിൽ തന്നെ പാലത്തിൻ്റെ നടുക്കാരും ചെല്ലാത്തടുത്തുകൊണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓരൊക്കെ ഇറുക്കുക അല്ലാണ്ട് എന്താ പറയാ. ഇനി പോകുമ്പോൾ എടുത്ത് നോക്കണം എന്തായി എന്ന് അറിയാനായിട്ടൊരു ആഗ്രഹം, അത്രേ ഉള്ളൂ. എടുത്തു തരും. ഓക്കെ അല്ലേ? അപ്പോൾ ടീവ നമുക്കിത് ആകെ ഇത്ര മീനായിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കറിക്ക് വേണ്ടിയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. സംഭവം ആൾക്ക് വേണ്ടിയിട്ടാണ്. എന്തായാലും ആളെ വെച്ച് നോക്കാൻ നേരത്തെ ഇത് വളരെ കൂടുതലാണ്. അപ്പം ഗസ്റ്റ് ആരാളും നമുക്ക് എന്തായാലും പുറകെ കാണിച്ചു തരാം. നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. നമ്മളെപ്പോലെ തന്നെ നമ്മുടേതായിട്ടുള്ള കുറച്ച് സ്വഭാവങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. ഓക്കെ, നിങ്ങൾ എല്ലാവരും ഗസ്റ്റ് ചെയ്യുക, എന്നിട്ടൊന്ന് കമൻറ്റ് ഇടണം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഓക്കെ, സീ യു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതൊന്നും ഒന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഓക്കെ, സീ യു. സ്റ്റേ സേഫ്. കൊറോണയായിട്ട് എല്ലാവരും ലോക്കാണ്, നമ്മൾ ലോക്കാണ്. അതുകൊണ്ട് അതിൻ്റെ ഈ ചുറ്റുവട്ടത്തുള്ള കളികൾ മാത്രമേ ഉള്ളൂ ഇപ്പം. ഓക്കെ, എന്തായാലും കാണാം. അച്ഛനെ വിട്ടോട്ടെ.